गजाननं भूतगणादिसेवितं कविद्धजम्भूफलसारभषितं उमासुतं शोकविनाशकारणं नमामि विघ्नेश्वरपादपङ्कजं सरस्वती नमस्तुभ्यं वरदे कामरूपिणीं विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा अज्ञानतिमिरान्तस्य ज्ञानाञ्जनशलाकयः चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः ॐ मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिपदावरिष्टं वादात्मजं वानरयूतमुख्यं श्रीरामदूतं शिरसा नमामि हत्वा युद्धे दशास्यं त्रिभुवनविषमं वामहस्तेन जापम् भूमविष्टभ्यतिष्ठन्निधिरगरदृशं भ्रामयन् बाणं एकम् आरक्तोपान्तनेत्रशरदलितवपुकोटिसूर्यप्रकाशो वीरश्रीबन्धुराङ्गश्रदशपदिनुदपादु मां वीररामां कुजन्दं राम रामेति मधुरं मधुराक्षरम् आरुह्य कविता शाखां वन्दे वाल्मीकिगोकुलं रावणशुकसंवादं പങ്ക്തിമുഖനുമവനോട് ചോദിച്ചാൻ എന്തു നീ വൈകുവാൻ കാരണം ചൊല്ലടോ വാനരേന്ദ്രന്മാരറിഞ്ഞ് പിടിച്ചഭിമാനവിരോധം വരുത്തിയാരോതവ ക്ഷീണഭാവം കലർന്നിടുവാൻ കാരണം മാനസേ ഖേദം കളഞ്ഞു ചൊല്ലിയിടടോ രാത്രിഞ്ചരേന്ദ്രോക്തി കേട്ടു ശുകൻ പരമാർത്ഥം ദശാനനോട് ചൊല്ലിയിടിനാം രാക്ഷസരാജപ്രവരാം ജയ ജയമോക്ഷമാർഗോപദേശമാർഗേണ ചൊല്ലിയിടുവാൻ സിന്ധു തൻ ഉത്തരതീരോപരി ചെന്നൊരന്തരം എന്നിയേ ഞാൻ തപവാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളയുവാൻ തുടങ്ങും ദശാന്തരേ രാമരാമപ്രഭോ പാഹി പാഹീതി ഞാൻ ആമയം പൂണ്ടു കരഞ്ഞ നാദം കേട്ടെ ദൂതൻ അവധ്യൻ അയപ്പിനെന്നാദരവോടരുൾ ചെയ്തു ദയാപരം വാനരന്മാരുമയച്ചാർ അതുകൊണ്ടു ഞാനും ഭയം തീർന്നു നീളേ നടന്നുടൻ വാനരസൈന്യമെല്ലാം കണ്ടുപോന്നിത് മാനവവീരൻ അനുജ്ഞയാസാദരം പിന്നെ രഘൂത്തമൻ എന്നോട് ചൊല്ലിനാൽ ചെന്നു നീ രാവണൻ തന്നോട് ചൊല്ലുക സീതയെ നൽകിയിടുകെന്നും ഇലല്ലായിലേതുമേ വൈകാതെ യുദ്ധം തുടങ്ങുക രണ്ടിലും ഒന്നുടറി ചെയ്തു കൊള്ളണം രണ്ടും കണക്കെനിക്കെന്ന് പറയണം എന്തു ബലം കൊണ്ടു സീതയെ കട്ടുകൊണ്ട് അന്ധനായി പോയി വന്നിരുന്നു കൊണ്ടു ഭവാൻ പോരും അതിന് ബലമെങ്കിൽ എന്നോട് പോരിനായി കൊണ്ടു പുറപ്പെടുക ശുനീ ലങ്കാപുരവും നിശാചരസേനയും ശങ്കാവിഹീനം ശരങ്ങളെ കൊണ്ടു ഞാൻ ഒക്കെ പൊടിപെടുത്തെന്നുള്ളിൽ വന്നിങ്ങ് പൊക്കൊരു രോഷവും ആശു ചീർത്തിയിടുവാൻ നക്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനം നാഗിൽ പുറപ്പെടുക ശുനീ എന്നരുളി ചെയ്തിരുന്നരുളിയിടിനാൻ നിന്നുട സോദരൻ തന്നോടെ കൂടവേ സുഗ്രീവലക്ഷ്മണന്മാരോടും ഒന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവം തം രണാങ്കണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശ കണ്ട പ്രഭോ കവിപുങ്കവ പാലിതം പർവ്വതസന്നിഭന്മാരായ വാനരർ ഉർവി കുലുങ്ങവേ ഗർജനവും ചെയ്ത് സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കും നിൽക്കുന്നിത് നിർഭയം
സംഖ്യയില്ലാത്തും ഗണിക്കാവതല്ലിക സംഖ്യാവതാം വരനായ കുമാരനും ഹുങ്കാരമേറിയ വാനരസേനയിൽ സംഘപ്രധാനന്മാരെ കേട്ടുകൊള്ളുക. ലങ്കാപുരത്തെയും നോക്കി നോക്കി ദ്രുതം ശങ്കാവിഹീനമലറി നിൽക്കുന്നവൻ നൂറായിരം പടയോടും ദിപുക്കളെ നീറാക്കുവാനുടറ്റോടെ വാൽ പൊങ്ങിച്ച് കാലനോ പേടിച്ചു മണ്ടും അവനോട് നീലനാം സേനാപതി വങ്ങി നന്ദനൻ അംഗതനാകുമിളയ രാജാവതിനങ്ങേത് പൽപ്പകിൽ പൽപ്പകിഞ്ചൽക്ക് സമപ്രഭൻ വാൽകൊണ്ടു ഭൂമിയിൽ തച്ചുതച്ചങ്ങനെ ബാലിതം നന്ദനൻ അദൃശൃംഗോപമൻ തൽപ്രാപാർശ്വസീമ്യ നിൽക്കുന്നത് വാതജൻ തൽപുത്രഘാതകൻ രാമചന്ദ്രപ്രിയൻ സുഗ്രീവനോട് പറഞ്ഞു നിൽക്കുന്നവൻ ഉഗ്രനാം ശ്വേതൻ രജതസമപ്രഭൻ രംഭനങ്ങേതവൻ മുമ്പിൽ നിൽക്കുന്നവൻ വൻപനായുള്ള ശരഭൻ മഹാബലൻ മൈന്ദൻ അങ്ങേതവൻ തമ്പി വിവിധനും വൃന്ദാരക വൈദ്യ നന്ദനന്മാരല്ലോ സേതുകർത്താവാം നളൻ അതിനങ്ങേത് ബോധമേറും വിശ്വകർമാവു തൻ മകൻ താരൻ പനസൻ കുമുദൻ വിനതനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതിതൻ പിതാവാകിയ കേസരി ശൂരനായിടും പ്രമാതി ശതബലി സാരനാം ജാമ്പവാനും വേഗദർശിയും വീരൻ ഗജനും ഗവയൻ ഗവാക്ഷനും ശൂരൻ ദധിമുഖൻ ജ്യോതിർമുഖൻ അതിഘോരൻ സുമുഖനും ദുർമുഖൻ ഗോമുഖൻ ഇത്യാദി വാനരനായകന്മാരെ ഞാൻ പ്രത്യേകം അങ്ങനെ ചൊല്ലുന്നതും പ്രഭോ ഇത്തരം വാനരനായകന്മാർ 67 കോടിയുണ്ടുള്ളതറിഞ്ഞാലും ഉള്ളം തെളിഞ്ഞു പേർക്കായി 21 വെള്ളമോ പടയും ഉണ്ടുള്ളതവർക്കെല്ലാം ദേവാരികളെ ഒടുക്കുവാനായി വന്ന ദേവാംശ സംഭവന്മാർ ഇവരേവരും ശ്രീരാമദേവനും മനുഷ്യനല്ല ആദിനാരായണനാം പരൻ പുരുഷോത്തമൻ സീതയാകുന്നത് യോഗമായ ദേവി സോദരൻ ലക്ഷ്മണനായ അനന്തനും ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിയ വഴിപോലെ വൈരോ അവരോട് സംഭവിച്ചിടുവാൻ കാരണമെന്തെന്നതോർക്ക നീ മനസേ പഞ്ചഭൂതാത്മകമായ ശരീരവും പഞ്ചത്വം ആശുഭവിക്കും എല്ലാവനും പഞ്ചപഞ്ചാത്മക തത്വങ്ങളെ കൊണ്ടു സഞ്ചിതവും പുണ്യപാപങ്ങളാൽ ബദ്ധമായി തൊങ്മാംസമേതാവസ്ഥി മൂത്രമലങ്ങളാൽ സമ്മേളിതം മതി ദുർഗന്ധം എത്രയും ഞാൻ എന്ന ഭാവം അതിങ്കലുണ്ടായി വരും ജ്ഞാനമില്ലാതെ ജനങ്ങൾക്കതോർക്ക നീ ഹന്ത ജഡാത്മകമായ കായത്തിങ്കലം ദുരാസ്ഥാഭവിക്കുന്നതും ധീമതാം യാതൊന്നു മൂലമായി ബ്രഹ്മഹത്യാദിയാം പാതകൗഗങ്ങൾ കൃതങ്ങളാകുന്നതും ലോ ഭോഗഭോക്താവായ ദേഹം ക്ഷണം കൊണ്ട് രോഗാദിമൂലമായി സംവദിക്കും ദൃഢം പുണ്യപാവങ്ങളോടും ചേർന്ന് ജീവനം വന്നു കൂടുന്നു സുഖദുഃഖബന്ധനം ദേഹത്തെ ഞാനെന്ന് കൽപ്പിച്ചു കർമ്മങ്ങൾ മോഹത്തിലാൻ അവശത്വേന ചെയ്യുന്നു ജന്മമരണങ്ങളും അതുമൂലമായി സമ്മോഹിതന്മാർക്ക് വന്നു ഭവിക്കുന്നു ശോകജരാമരണാദികൾ നീക്കുവാനാകയാൽ ദേഹാഭിമാനം കളകനീം ആത്മാവ് നിർമ്മലൻ അവ്യേൻ അദ്വൈനാത്മാനമാത്മനാ കണ്ടു തെളിക നീ ആൽപ്പാവിനെ സ്മരിച്ചിടുക സന്തതം ആത്മനി തന്നെ ലയിക്ക നീ കേവലം പുത്രധാരാർദ്ധഗൃഹാദി വസ്തുക്കളിൽ ശക്തി കലർന്നു വിരക്തനായി വാഴുക സൂകരാശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലുമുണ്ടല്ലോ ദേഹം വിവേകാഢ്യമായതും പ്രാപിച്ചിതാഹം തഭിന്നദ്വിജത്വവും വന്നിതു കർമ്മഭൂവാമത്രം ഭാരതഖണ്ഡത്തിൽ നിർമ്മലം ബ്രഹ്മജന്മം ഭവിച്ചീടിനാൽ പിന്നെയുണ്ടാകുമോ ഭോഗത്തിലാഗ്രഹം ധന്യനായുള്ളവനോർക്ക മഹാമതേ പൗലസ്ത്യപുത്രൻ നാം ബ്രാഹ്മണാഢ്യൻ ഭവാൻ ത്രൈലോക്യ സമ്മതൻ ഘോരതപോധനൻ എന്നിരിക്കെ പുനരജ്ഞാനിയെപ്പോലെ
പിന്നെയും ഭോഗാഭിലാഷം എന്തിങ്ങനെ ഇന്നു തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മനസേ രാമനെ തന്നെ സമാശ്രയിച്ചിടുക രാമനാകുന്നതാത്മാപരനദ്വയൻ സീതയെ രാമൻ കൊണ്ട കൊടുത്തു തൽപാദ പത്മാനുചരണായി ഭവിക്കനീ സർവപാപങ്ങളിൽ നിന്നു വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും അല്ലായികിലാശു കീഴ്പോട്ടു പോട്ടു പോയി ചെല്ലും നരകത്തിലില്ലൊരു സംശയം നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോട് ചോദിച്ചു കൊൽഗടോ രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയോ വേറിട്ട് സാധിക്കാം മോക്ഷവും സത്സംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണതം ദേവം മരതകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം സുഗ്രീവസേവിതം ലക്ഷ്മണസംയുതം രക്ഷോനിപണം വിഭീഷണ സേവിതം ഭക്ത്യാ നിരന്തരം ധ്യാനിച്ചു കൊൽകിലോ മുക്തിവം നേടും അതിനില്ല സംശയം ഇദ്ധം സുഖവാക്യമജ്ഞാനനാശനം ശ്രുത്വാ ദശാസനം ക്രോധതാമ്രാക്ഷനായി ദഗ്ധനായി പോകും ശുഖനം തോന്നുമാർ അത്യന്തരോഷേണ നോക്കി ഉര ചെയ്താൻ ഭൃത്യനായുള്ള നീ ആചാര്യനെപ്പോലെ നിസ്ത്രവം ശിക്ഷ ചെയ്വാ ചൊൽവാനെന്ത് കാരണവും പണ്ടു നീ ചെയ്തു ഒരു ഉപകാരം ഓർക്കയാലുണ്ട് കാരുണ്യം എനിക്കതുകൊണ്ട് ഞാൻ ഇന്നു കൊല്ലുന്നതില്ലെന്ന് കൽപ്പിച്ചിതൻ മുന്നിൽ നിന്ന് ആശുമറയത്തു പോക നീ കേട്ടാൽ പൊറുക്കരുത് അതൊരു വാക്കുകൾ കേട്ട് പൊറുപ്പാൻ ക്ഷമയും എനിക്കില്ല എന്നുടെ മുൻപിൽ നീ കാൽക്ഷണം നിൽക്കിലോ വന്നു കൂടും മരണം നിനക്കിന്നു മേ എന്നത് കേട്ട് പേടിച്ചു വിറച്ചവൻ ചെന്നു തൻ മന്ദിരം പുക്കിരും നേടിനാൻ ശുഗന്റെ പൂർവൃത്താന്തം ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുഗൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാ ജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ട് വേദദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്ക് വിനാശത്തിനായിക്കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തു മേവീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാകാം വൃന്ദാരകാഭ്യുദയാർത്ഥിയായി രാക്ഷസനിന്ദാപരനായി മരുവും ദേശാന്തരെ നിർജ്ജര വൈരികുലശ്രേഷ്ഠനാകിയ വജ്രദംശൻ മഹാദുഷ്ടനിശാചരൻ എന്തോന്നു നല്ലോ സുഖാപകാരത്തിനൊരന്തരവും പാർത്തു പാർത്തിരിക്കും വിധോ കുംഭോത്ഭവനാം അഗസ്ത്യൻ സുഖാശ്രമേ സംപ്രാപ്തനായ ഒരു ദിവസം ബലാൽ സംപൂജിതനാം അഗസ്ത്യതബോധനൻ സംഭോജനാർത്ഥം നിമന്ത്രിതനാകയാൽ സ്നാതും ഗതേ മുനോക്കുമ്പോൾ ഭവേ തഥാ യാതുദാനാധിപൻ വജ്രദംഷ്ട്രാസുരൻ ചെന്നാൻ അഗസ്ത്യരൂപം ധരിച്ചന്തരാ ചൊന്നാൻ ശുഗനോടെ മന്ദഹാസാന്വിതം ഒട്ടുനാളുണ്ട് മാംസം കൂട്ടിയുണ്ടിട്ട് മൃഷ്ടമായി ഉണ്ണേണമെന്ന് നമുക്കെടോ ചാകമാംസം വേണമല്ലോ കറി മമ ത്യാഗിയല്ലോ ഭവാൻ ബ്രാഹ്മണ സത്തമൻ എന്നളവേ ശുഗൻ പത്നിയോടും തഥാ ചൊന്നാനതങ്ങനെ എന്നവളും ചൊന്നാൽ മധ്യേ ശുഗഭക്തിവേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയാകാം മർത്യമാംസം വിളമ്പിക്കൊടുത്താൻ ബോടുതത്രൈവ വജ്രനിഷ്ഠൻ മറഞ്ഞിടിനാൻ മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ക്രുദ്ധനായി ക്ഷിപ്രം ശുഗനെ ശപിച്ചത് മർത്യരേ ഭക്ഷിച്ചു രാക്ഷസനായി ഇനി പൃഥ്വിയിൽ വാഴുക മത്തപോ വൈഭവാൽ ഗീതം ശപിച്ചത് കേട്ടു ശുഗൻ താനും എത്രയും ചിത്രം ഇതെന്തോ ഒരു കാരണം മാംസോത്തരം ഭുജിക്കണം എനിക്കെന്ന് ശാസനം ചെയ്തതും മറ്റാരുമല്ലല്ലോ പിന്നെ അതിനു കോപേന ശപിച്ചതും എന്നുടേ ദുഷ്കർമ്മം എന്നേ
പറയാവോ ചൊല്ലു ചൊല്ലെന്തു പറഞ്ഞത് നീ സഖേ നല്ല വൃത്താന്തം ഇതെന്നോട് ചൊല്ലണം എന്നത് കേട്ടു ശുകനും അഗസ്ത്യനോടം നേരമാശു സത്യം പറഞ്ഞിടിനാകാൻ മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷം ഇത് ജനത്തോട് വീണ്ടും വന്നരുൾ ചെയ്ത് വ്യജനം മാംസസമന്വിതം വേണമെന്നഞ്ച ഞാനത് കേട്ടിത് ചെയ്തതും യുദ്ധം ശുഖോക്തികൾ കേട്ടോരഹസ്യനം ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ വൃത്താന്തം ഉൾക്കൊണ്ട് കണ്ടോരളവ് വൃത്താന്തം ഉൾക്കാമ്പുകൊണ്ട് കണ്ടോരളവുൾ താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും വഞ്ചിതന്മാരായ വയമ്പെത യാമിനി സഞ്ചാരികളിത് ചെയ്തത് നിർണയം ഞാനോ അതിമൂഢനായി ചമഞ്ഞേൻ ബലാലൂനം വരാവിധി തന്മതം തന്മതമെന്നുമേ മിഥ്യയായി വന്നു കൂടാ മമ ഭാഷിതം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലതൂ വന്നുകൂടും മേല് നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവാകാൻ ശ്രീരാമഭക്തിയേ രാവണൻ കൊണ്ടുപോയ രാമസീമന് വച്ചുകൊള്ളും ദൃഢം രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീയവനിഷ്ഠനായും വരും രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലം എന്നിയേ ലങ്കാപുരാന്തികെ നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലം അവസ്ഥയറിഞ്ഞു വന്നീടുവാൻ നിന്നെ അയക്കും ദശാനനം അന്നു നീ ചെന്ന് വണങ്ങുക രാമനെ സാദരം പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോട് ചൊല്ലുക രാവണനാൽപ്പതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീയേം രാക്ഷസഭാ രാക്ഷസഭാവം അശേഷം ഉപേക്ഷിച്ചു സാക്ഷാൽ ദ്വിജത്വവും വന്നുകൂടും ദൃഢം ഇതോ അനുഗ്രഹിച്ചു കലശോത്ഭവൻ സത്യോ തപോധനവാക്യം മനോഹരം മാലിവാൻ്റെ വാക്യം സരനായോരു ശുകൻ പോയനന്തരം ഘോരനാകാം രാവണൻ വാഴുന്ന മന്ദിരേ വന്നിതു രാവണ മാതാവു തൻ പിതാ ഖിന്നനായി രാവണനെ കണ്ടു ചൊല്ലുവാൻ സൽക്കാരവും കുശലപ്രശ്നവും ചെയ്ത് രക്ഷോവരനുമിരുത്തി യഥോചിതം കൈകസി താതൻ മതിമാൻ വിനീതിമാൻ കൈകസി നന്ദനൻ തന്നോട് ചൊല്ലിനാൻ ചൊല്ലുവൻ ഞാൻ തവ നല്ലത് പിന്നെ നീയെല്ലാം നിനക്കൊത്ത വണ്ണമനുഷ്ഠിക്ക ദുർനിമിത്തങ്ങൾ ഈ ജാനകിലങ്കയിൽ വന്നതിൽ പിന്നെ പലതുണ്ട് കാണുന്നു കണ്ടീലയോ നാശഹേതുക്കളായ ദശ കണ്ട പ്രഭോ നീ നിരൂപിക്ക മനസേ ദാരുണമായി ഇടിവെട്ടുന്നു തന്നുഹം ചോരയും പെയ്യുന്ന ദുഷ്ടമായത്രയും ദേവലിംഗങ്ങൾ ഇളകി വിയർക്കുന്നു ദേവിയാം കാളിയും ഘോരതം ഷാനുതം നോക്കുന്ന ദിക്കിൽ ചിരിച്ചു കാണാകുന്നു ഗോക്കളിൽ നിന്നു ഖരങ്ങൾ ജനിക്കുന്നു മൂഷികൻ മാർജാരനോട് പിണങ്ങുന്നു രോഷാൽ നകുലങ്ങളോടും വൗവണ്ണമേം പന്നകജാലം ഗരുഡനോടും തഥാ പിന്നെ എതിർത്തിയിടാൻ തുടങ്ങുന്നു നിശ്ചയം മുണ്ടനായേറ്റം കരാള വികടനായി വണ്ണവും പിങ്കല കൃഷ്ണമായി സന്തതം കാലനെയുണ്ട് കാണുന്നതല്ലാടവും കാലമാപത്തിനുള്ളോന്നിത് നിർണയം ഇത്തരവും ദുർനിമിത്തങ്ങളുണ്ടായതിനത്രൈവശാന്തിയെ ചെയ്തരുളേണമേ വംശത്തെ രക്ഷിച്ചു കൊള്ളുവാനേതുമേ സംശയമെന്നിയേ സീതയെ കൊണ്ടുപോയി രാമപാതേ വച്ച്
വന്ദിക്ക വൈകാതെ രാമനാകുന്നത് വിഷ്ണു നാരായണൻ വിദ്വേഷമെല്ലാം ത്യജിച്ചു ഭജിച്ചു കൊൽഗത്വേനാം പരമാത്മാനമവ്യയം ശ്രീരാമ പാദപോദം കൊണ്ട് സംസാരവാരിധിയെ കടക്കും ഇത് യോഗികൾ ഭക്തി കൊണ്ട് അന്ധക്കരണവും ശുദ്ധമായ മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചു കൊള്ളുന്നു ദുഷ്ടനാം നീയും വിശുദ്ധനാം ഭക്തി കൊണ്ടൊട്ടുമേ കാലം കളയാതെ കണ്ടു നീയേം രാക്ഷസവംശത്തെ രക്ഷിച്ചു കൊള്ളുക സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക സത്യമത്രേ ഞാൻ പറഞ്ഞത് കേവലം പദ്യം നിനക്കിത് ചിന്തിക്ക മനസ്സേ സാന്ത്വനപൂർവം ദശമുഖൻ തന്നോട് ശാന്തനാം മാലവാൻ വംശരക്ഷാർത്ഥമായി ചൊന്നത് കേട്ട് പൊറാഞ്ഞു ദശമുഖൻ പിന്നെയും മാലവാൻ തന്നോട് ചൊല്ലിനാകാൻ മാനവനായ കർപ്പണനാം രാമനെ മാനസേ മാനിപ്പതിനെന്ത് കാരണം മർക്കടാലംബനം നല്ല സാമർഥ്യം എന്നുൾക്കാമ്പില്ലോർക്കുന്നവൻ ജളനത്രയോ രാമൻ നിയോഗിക്കയാൽ വന്നിതെന്നോട് സമപൂർവം പറഞ്ഞു ഭവാൻ നിർണയം നേരത്തെ പോയാലോ ഇന്ന് വേണ്ടുന്ന നാൾ ചാരത്ത് ചൊല്ലി വിടുന്നുണ്ടു നിർണയം വൃദ്ധൻ ഭവാൻ അതിസ്നിഗ്ധനാം വിത്രം ഇത്യുക്തികൾ കേട്ടാൽ പൊറത്തുകൂടാതിടം ഇത്രം പറഞ്ഞ മാത്യന്മാരുമായി ദശവക്രനും പ്രാസാദമൂർധനികരേറിനാ യുദ്ധാരംഭം വാനരസേനയും കണ്ടകമേ ബഹുമാനവും കൈക്കൊണ്ടിരിക്കും ദശാന്തരേ യുദ്ധത്തിനായേ രജനീചരവീരരെ സത്വരം തത്ര വരുത്തി വാഴും വിധു രാവണനെ കണ്ടു കോപിച്ചു രാഘവദേവനും സൗമിത്രിയോട് വിൽവാങ്ങിന് പത്തു കിരീടവും കൈകളിരുപതും വൃത്രനോടൊത്ത ശരീരവും ശൗര്യവും പത്തു കിരീടങ്ങളും കുടയും നിമിഷാർത്ഥേന ഖണ്ഡിച്ച നേരത്തു രാവണൻ നാണിച്ചു താഴത്തിറങ്ങി ഭയം കൊണ്ട് ബാണത്തെ നോക്കി നോക്കി ചരിച്ചിടിനാൾ മുഖ്യപ്രഹസ്ത പ്രമുഖ പ്രവരന്മാരൊക്കെ വേഗം വന്നു തൊഴുതോരനന്തരം യുദ്ധമേറ്റിയിടുവൻ കോട്ടയിൽ പുക്കുടൻ അത്യന്ത ഭീത്യാകാം വാസിക്കയിൽ എത്ര നാം ഭേരി മൃദംഗട മൃദംഗ ഡക്കാ പണവാനക ദാരുണ ഗോമുഖാദ്യങ്ങൾ വാദ്യങ്ങളും വാരണ ശ്രേഷ്ഠ ഘരഹരിശാർദൂല സൈരവസ്യന്തന മുഖ്യയാനങ്ങളിൽ ഖഡ്ഗശൂലേഷു ചാപപ്രാസതോമരമുൽക്കരയഷ്ടി ശക്തി ചുരികാഗാദികൾ ഹസ്തേ ധരിച്ചു കൊണ്ടസ്ത ഭീത്യാഗാജവം യുദ്ധസന്നദ്ധരായ യുദ്ധത ബുദ്ധിയോട് അബ്ധികൾ അദ്രികൾ ഉർവിയും തൽക്ഷണമുദ്ധൂതമായത് സത്യലോകത്തോളം വജ്രഹസ്താശയിൽ പുക്കാൻ പ്രഹസ്തനും വജ്രദ്രംശൻ തഥാ ദക്ഷിണദിക്കിലും നിശ്യവനാരിയ മേഘനാഥൻ തഥാ പശ്ചിമ ഗോപുരദ്വാരി പുക്കിയിടാൻ മിത്രവർഗാമാത്യഭൃത്യ ജനത്തോടും ഉത്തരദ്വാരി പുക്കാൻ ദശവക്രനും നീലനും സേനയും പൂർവദിഗോപുരേ ബാലിതനയനും ദക്ഷിണഗോപുരെ വായുതനയനം പശ്ചിമഗോപുരെ മായാമനുഷ്യനാമാദിനാരായണൻ മിത്രതനയ സൗമിത്ര വിഭീഷണ മിത്ര സംയുക്തനായി ഉത്തരദിക്കലും യുദ്ധമുറപ്പിച്ചു രാഘവ രാവണ യുദ്ധം പ്രവൃത്തമായി വന്നു വിചിത്രമായി ആയിരം കോടി മഹാകോടികളോടുമം ആയിരം അർബുദമായിരം ശംഖങ്ങളായിരം പുഷ്പങ്ങളായിരം കൽപ്പങ്ങളായിരം ലക്ഷങ്ങളായിരം ദണ്ഡങ്ങൾ ആയിരം ധൂളികളായിരം ആയിരം തോയാകര പ്രളയങ്ങൾ എന്നിങ്ങനെ സംഖ്യകളോടു കലർന്ന കപിബലം ലങ്കാപുരത്തെ വളഞ്ഞാരതിദ്രിതം പൊട്ടിച്ചേർത്ത പാഷാണങ്ങളെ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും മുസലങ്ങളെ കൊണ്ടും
ഉർവീരുഹം കൊണ്ടും ഉർവീധരം കൊണ്ടും സർവതോവം ലങ്കാപുരം തകർത്തിയിടിനാൻ കോട്ടമതിലും കിടങ്ങും തകർത്തുടൻ കൂട്ടമിട്ടാർത്തു വിളിച്ചടുക്കും നേരം വൃഷ്ടിയെപ്പോലെ ശരജാലം പൊഴിക്കയും വെട്ടുകൊണ്ടറ്റ് പിളർന്ന് കിടക്കയും അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ ചക്രങ്ങൾ ശക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള പത്രികൾ ഖഡ്ഗങ്ങൾ ശൂലങ്ങൾ കുന്തങ്ങളീട്ടുകൾ മുൽഖരപങ്ക്തികൾ പിണ്ടി പാലങ്ങളും തോമരദണ്ഡം മുസലങ്ങൾ മുഷ്ടികൾ ചാമീകരപ്രഭ പൂണ്ട ശതഗ്നികൾ ഉർവുഗ്രങ്ങളായ വ്രജങ്ങൾ ഇവ കൊണ്ടു നിഗ്രഹിച്ചീടിനാർ നക്തഞ്ജരേന്ദ്രരും ആർത്തിമുഴുത്തു ദശാസേന അവസ്ഥകൾ പേർത്തും അറിവതിനായ ചീടിന ശാർദൂലനാദീയം രാത്രിഞ്ചരന്മാരെ രാത്രിയിൽ ചെന്നാരവരും കവികളാൽ മർക്കടേന്ദ്രന്മാരറിഞ്ഞ് പിടിച്ചടിച്ചുൾക്കടരോഷേണ കൊൽവാൻ തുടങ്ങുമ്പോൾ ആർത്തനാദം കേട്ട് രാഘവനും കരുണാർദ്രബുദ്ധ്യാകാം കൊടുത്താൻ അഭയം ധൃതം ചെന്നവരും ശുഖസാരണരെ പോലെ ചൊന്നത് കേട്ട് വിഷാദേന രാവണൽ മന്ത്രിച്ചുടൽ വിദ്യുജിഹ്വനുമായി ദശഗന്ധരൻ മൈഥിലി വാഴുമിടം പൊക്കാൻ രാമശിരസും ധനുസും ഇതെന്നുടൻ വാമാക്ഷി മുന്നിലാ മാറി വെച്ചീടിനാൻ ആയോധനേ കൊന്നുകൊണ്ടുപോന്നേൻ എന്നുമായ നിർമ്മിച്ചു വച്ചത് കണ്ടപ്പോൾ സത്യം എന്നോർത്ത് വിലാപിച്ചു മോഹിച്ചു മുഗ്ധാംഗി വീണുകിടക്കും ദശാന്തരെ വന്നോരു ദൂതൻ വീരവോടു രാവണൻ തന്നെയോ കൊണ്ടുപോന്നീടിനാൻ അന്നേരം വൈദേഹി തന്നോട് ചെന്നാൽ സരമയും ഖേദം അശേഷമകലക്കളക നീ എല്ലാം ചതിയെന്ന് തേറിയിടിതൊക്കവേ നല്ലവണ്ണം വരും നാലു നാളുള്ളിൽ ഇങ്ങുള്ള ഒരു സംശയം കല്യാണ ദേവതേ വല്ലഭൻ കൊല്ലും ദശാസന നിർണയം ചിത്തം സരമാസരസവാക്യം കേട്ട് ചിത്തം തെളിഞ്ഞിരുന്നീടിനാൾ സീതയോ മംഗളദേവത വല്ലഭാജ്ഞാവശാലങ്കതൻ രാവണൻ തന്നോട് ചൊല്ലിനാൻ ഒന്നുകിൽ സീതയെ കൊണ്ടുവന്നെന്നുട മുൻപിലാമാർ വച്ചിടുക വൈകാതെ യുദ്ധത്തിനാശു പുറപ്പെടുകല്ലായില്ലത്തൽ പൂണ്ടുള്ളിൽ അടയച്ചങ്ങിരിക്കലോ രാക്ഷസസേനയും ലങ്കാനഗരവും രാക്ഷസരാജനാം നിന്നോടുകൂടവേ സംഹരിച്ചിടുവാൻ ബാണമെയ്തെന്നുള്ള സിംഹനാദം കേട്ടതില്ലയോ രാവണം ജാനാദഘോഷവും കേട്ടതില്ലേ ഭവാൻ നാണം നിനക്കേതും ഇല്ലയോ മാനസേ യുദ്ധം അധിക്ഷേപ വാക്കുകൾ കേട്ടത് ക്രുധനായോരെ രാത്രിഞ്ചര വീരനോ വൃത്രാരിപുത്രതനേനെ കൊൽകെന്ന് നക്തഞ്ചരാധിപന്മാരോട് ചൊല്ലിനാൻ ചെന്നു പിടിച്ചാർ നിശാചര വീരരും കൊന്നു ചുഴറ്റിയെറിഞ്ഞാൻ കവീന്ദ്രനും പിന്നെ പ്രസാദവും തകർത്തിയിടിനാനൊന്നു കുതിച്ചെങ്ങുയർന്നു വേഗേന പോയി മന്നവൻ തന്നെ തൊഴുത് വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഉണർത്തിനാൻ അങ്കതൻ പിന്നെ സുഷേണൻ കുമുദൻ നളൻ ഗജൻ ധന്യൻ ഗവയൻ ഗവാക്ഷൻ മരുൾസുതൻ എന്നിവനാദിയാം വാനരവീരന്മാർ ചെന്നു തുഴന്നു കിടങ്ങും നിരത്തിയിടിനാൻ കല്ലും മലയും മരവും ധരിച്ചാശു നില്ല നിന്ന് പറഞ്ഞടുക്കും നേരം ബാണജാപങ്ങളും വാളും പരിചയും പ്രാണഭയവും വരും വെൺമഴുകുന്ത ദണ്ഡങ്ങളും മുസലങ്ങൾ ഗതകളും പിണ്ടിപാലങ്ങളും ഉൾക്കരജാലവും ചക്രങ്ങളും പരിഹങ്ങളും ഈട്ടികൾ ശുക്ര കജങ്ങളും മറ്റുമിത്യാദികൾ ആയുധം എല്ലാമെടുത്ത് പിഴിച്ചുകൊണ്ട് ആയോധനത്തിനടുത്താരക്കരും വാരണനാദവും വാജികൾ നാദവും തേരുൾനാദവും ഞാണൊലി നാദവും
രാക്ഷസരാർക്കയും സിംഹനാദങ്ങളും രൂക്ഷതയേറും കവികൾ നിനാദവും തെങ്ങി മുഴങ്ങി പുഴങ്ങി പ്രപഞ്ചവും എങ്ങുമിടതോർന്നു മറ്റൊലി മാറ്റൊലി കൊണ്ടു തേമ്പാരി മുമ്പാം നിലിംബരം കിന്നര കെമ്പുര ഷോരക ഗുഹിക സംഘവും ഗന്ധർവസിദ്ധ വിദ്യാചരചാരണാലന്തരീക്ഷാന്തരെ സഞ്ചരിക്കും ജനം നാരദനാദികളായ മുനികളും ഘോരമായുള്ള യുദ്ധം കണ്ടുകൊള്ളുവാൻ നാരികളോടും വിമാനയാനങ്ങളിൽ ആരോഗ്യ പുഷ്കരാന്തേ നിറഞ്ഞിടിനാ തുങ്കനാം ഇന്ദ്രജിത്ത് ഏറ്റാൻ അതുനേരം അംഗതൻ തന്നോടതിന് കവീന്ദ്രനും സൂതനെ കൊന്നു തീരും തകർത്താൻ മേഘനാഥനും മറ്റൊരു തേരിലേറിയിടിനാൻ മാരുതി തന്നെ വേൽ കൊണ്ടു ചാട്ടിയിടിനാൻ ധീരനാകും ജമ്പുമാലി നിശാചേരൽ സാരഥി തന്നോടുകൂടവേ മാരുതി തേരും തകർത്തവനെ കൊന്നലറിനാൻ മിത്രതനയൻ പ്രഹസനോടേറ്റത് മിത്രാരിയോട് വിഭീഷണ വീരനും നീലൻ നികുംബനോടേറ്റാൻ തപനനെ കാലപുരത്തിൻ അയച്ചാൻ മഹാഗജൻ ലക്ഷ്മണനെ ഏറ്റാൻ വിരൂപാക്ഷനോടധലക്ഷ്മീപതിയം ജഗൂത്തമൻ തന്നോട് രക്ഷധ്വജാഗ്നിധ്വജാദികൾ പത്തുപേർ തക്ഷണേ പോർ ചെയ്തു പുക്കാർ സുരാലയം വാനരന്മാർക്കു ജയം വന്നിതം നേരം ഭാനുവും വാരുതി തന്നിൽ വീണീടിനം ഇന്ദ്രാത്മജാത്മജനോടേറ്റു തോറ്റുപോയി ഇന്ദ്രജിത്തമ്പരാന്തേ മറഞ്ഞിടിന നാഗാശ്രമയിത് മോഹിപ്പിത് മോഹിപ്പിച്ചിത് ബദ രാഘവന്മാരെയും വാനരന്മാരെയും വന്ന കവികളെയും നരന്മാരെയും ഒന്നൊഴിയാതെ ജയിച്ചേ നിതെന്നവൻ വെന്നിപ്പെരുമ്പറ കൊട്ടിച്ചു മേളിച്ച് ചെന്നു ലങ്കാപുരം തന്നിൽ മേവീടിനം താപസവൃന്ദവും ദേവസമൂഹവും താപം കലർന്നു ഭീഷണ വീരനും ആഹാവിഷാദേന ദുഃഖവിഷണ്ണരായി മോഹിതന്മാരായി മരുവും ദശാന്തരേ സപ്തദീപങ്ങളും സപ്താർണവങ്ങളും സപ്താജലങ്ങളും ഉക്ഷോഭമാമണ്ണം സപ്താശകോടി തേജോമയനായി സുവർണാദ്രി പോലെ പവനാശനനാശനനബ്ദിതോയം ദിധ്വാദ്വിതാഭിത്വാ സ്വഭക്ഷയുക്തോധൂതലോക ത്രയത്തോടതിധൃതം നാഗാരി രാമപാദം വണങ്ങിയിടിനാൻ നാഗാസ്ത്രബന്ധനം തീർന്നത് ദക്ഷിണേ ശാഖാമൃഗങ്ങളും അസ്ത്ര നിർമുക്തരായ ശോകവും തീർന്നു തെളിഞ്ഞു വിളങ്ങി നാഗാർ ഭക്തപ്രിയൻ മുതാ പക്ഷിപ്രവരനെ ബദ്ധസമ്മോദം അനുഗ്രഹം നൽകി നാൻ കൂപ്പിത്തൊഴുതനുവാദവും കൈക്കൊണ്ട് മേൽപോട്ടേ പോയി മറഞ്ഞിടിനാൻ താക്ഷണം മുന്നേതിലും ബലവീര്യവേഗങ്ങൾ പൂണ്ടുന്നതന്മാരാം കവിവരന്മാരെല്ലാം മന്നവൻ തൻ നിയോഗേന മരങ്ങളും കുന്നും ശിലയും എടുത്തെറിഞ്ഞിടിനാൻ വന്ന ശത്രുക്കളെ കൊന്നു മമാത്മജൻ മന്ദിരം പൊക്കിരിക്കുന്നതിന് മുന്നമേ വന്നാരവരും ഇങ്ങെന്തോരു വിസ്മയം നന്നു നന്നത്രയും എന്നേ പറയാവൂ ചെന്നറിഞ്ഞിടുമെൻ എന്തോരു ഘോഷം ഇതെന്നു ദശാനനം ചെന്നോരനന്തരം ചെന്നു ദൂതന്മാരറിഞ്ഞു ദശാനനം തന്നോട് ചൊല്ലിനാർ വൃത്താന്തം ഒക്കവേ വീര്യബലവേഗ വിക്രമം കൈക്കൊണ്ടു സൂര്യാത്മജാതികളായ കവികുലം ഹസ്തങ്ങൾ തോറും അലാദവും കൈക്കൊണ്ടു ഭിത്തി തന്നുത്തമാങ്കത്തിന്മേൽ നിൽക്കുന്നോർ നാണമുണ്ടെങ്കിൽ പുറത്തു പുറപ്പെടുകാണുങ്ങളെങ്കിൽ അങ്ങാർത്തു പറകയും കേട്ടതില്ലേ ഭവാനെന്നവർ ചൊന്നത് കേട്ടു ദശാസനും ഗോപേന ചൊല്ലിനാൻ മാനവന്മാരെയും ഏറെ മതമുള്ള മാനവാനരന്മാരെയോ കൊന്നൊടുക്കിയിടുവാൻ പോക ധൂമ്രാക്ഷൻ പടയോടുകൂടവേ വേഗേന യുദ്ധം ജയിച്ചു വരിക നീ
യുദ്ധം അനുഗ്രഹം ചെയ്തയച്ചാൻ അതികൃതനാകാം. ധൂമ്രാക്ഷണം നടന്നിടിനാൻ ഉച്ചസ്തരമായ വാദ്യഘോഷത്തോടും പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ മാരുതിയോടെ എതിർത്താൻ അവരും ചെന്ന് ദാരുണമായിതോ. യുദ്ധവും എത്രയോ വേല ശിവൻ മഴുകുന്തം ശരാസനം ശൂലം മുസലം പരിഘാഗതാദികൾ കൈക്കൊണ്ടു. വാരണവാജിരഥങ്ങളിൽ ഉൾക്കരുത്തോടേറി രാക്ഷസവീരനും കല്ലും മരവും മലയുമായി പർവ്വതതുല്യ ശരീരികളായ കവികളും തങ്ങളിലേറ്റുപൊരുതു മരിച്ചു തൊട്ടങ്ങുമിങ്ങും മഹാവീരരായുള്ളവർ ചോരയും ആറായൊഴുകി പല വഴി ശൂരപ്രവരണം മാരുതിദർശനേ. ഉന്നതമായൊരു കുന്നിൻ കൊടുമുടി തന്നെ അടർത്തെടുത്താനൊന്നെറിഞ്ഞിടിനാൻ തേരിൽ നിന്നാശുകതയും എടുത്തുടൻ പാരിലാമ്രാറു ധൂമ്രാക്ഷനും ചാടിനാൻ തേരും കുതിരയും പൊടിയാ കുതിരകളും പൊടിയായത് മാരുതിക്കുള്ളിൽ വർദ്ധിച്ചത് കോപവും. രാത്രിഞ്ചരരെയൊടുക്കി തുടങ്ങിനാൻ ആർത്തിമുഴുത്തു കണ്ടത് കണ്ടു ധൂമ്രാക്ഷനും മാരുതിയക്കത കൊണ്ടടിച്ചിടിനാൻ ധീരതയോടതിനാകുലമെന്നിയെ പാരം വളർന്നൊരു കോപവിശ്വശനായി മാരുതിയേ. രണ്ടാമതൊന്നെറിഞ്ഞിടിനാൻ ധൂമ്രാക്ഷനേറുകൊണ്ടും പർപ്പുരത്തിങ്കലാമാറു ചെന്ന് സുഖിച്ചു വാണിയിടിനാൻ ശേഷിച്ച രാക്ഷസർ കോട്ടയിൽ പൊക്കിതൂവാം. ഘോഷിച്ച് തങ്കനമാർ വിലാപങ്ങളും വൃത്താന്തമാകന്ത കേട്ടു ദശാസനം ചിത്തതാപത്തോട് പിന്നെയും ചൊല്ലിനാൻ വജ്രകസാരി പ്രബലൻ മഹാകാബലൻ വജ്രദംശൻ തന്നെ പോക യുദ്ധത്തിനായി മാനുഷ വാനരന്മാരെ ജയിച്ച അഭിമാന കീർത്യ വരിക നയച്ചിടിനാകാൻ ദക്ഷിണ ഗോപുരത്തൂടെ പുറപ്പെട്ടു ശക്രാത്മജാത്മജനോട് നിർത്തിയിടിനാൻ ദുർനിമിത്തങ്ങൾ ഉണ്ടായതനാദൃത്യ ചെന്നോവോം. കവികളോടേറ്റു മഹാബലൻ വൃഷ്ടശിലാശൈല വൃഷ്ടി കൊണ്ടേറ്റവും രക്ഷോ വരന്മാർ മരിച്ചു മഹാരണേ. ഗർഗ ശസ്ത്രാസ്ത്ര ശക്തിയാദികളേറ്റേറ്റ് മർക്കടന്മാരും മരിച്ചാൽ അസംഖ്യമായി പത്തംഗ യുക്തമായുള്ള പെരുമ്പട നക്തഞ്ചരന്മാർക്ക് നഷ്ടമായി വന്നു. രക്തനദികൾ ഒലിച്ചു പല വഴി നൃത്തം തുടങ്ങി. കബന്ധങ്ങളും ബലാൽ താരേയനും വജ്രദംശനം തങ്ങളിൽ ഘോരമായേറ്റം പിണങ്ങി നിൽക്കും വിധോ വാളും പിറച്ചുടൻ വജ്രദംശൻ കളനാളം മുറിച്ച് എറിഞ്ഞിടിനാകാനങ്കതം. അക്കഥ കേട്ടാശു നക്തഞ്ചരാധിമൻ ഉൾക്കരുത്തേറും അകമ്പനൻ തന്നെയും വൻപടയോടും അയച്ചാൻ അത് നേരം കമ്പമുണ്ടായിതു. മേദിനിക്കം നേരം ദുശ്യവനാരിപ്രവരന അകമ്പനൻ പശ്ചിമഗോപുരത്തൂടെ പുറപ്പെട്ടാൻ വായു തലയനോടേറ്റവനും നിജകായം വെടിഞ്ഞു കാലാലയം മേവിനം മാരുതിയെ സ്തുതിച്ചു. മഹാലോകരം പാരംഭയം പെരുത്തു ദശകണ്ഠനും സഞ്ചരിച്ചാൽ നിജ രാക്ഷസസേനയിൽ പഞ്ചദ്വയാസ്യനും കണ്ടാനതു നേരം രാമേശ്വരത്തോടു സേതുവിന്മേലും മാരാമദേശാന്തം സുബേലാചുലോപരി വാനരസേന വരുന്നതും കോട്ടകൾ ഊനമായി വന്നതും കണ്ടോരനന്തരം ക്ഷിപ്രം പ്രഹസ്തനെ കൊണ്ടു വരിക കൽപ്പിച്ച നേരം അവൻ വന്നു കൂപ്പിനാൻ നീ അറിഞ്ഞീലയോ വൃത്താന്തം ഒക്കവേ നായകന്മാർ പടയ്ക്കാരുമില്ലായോ. ചെല്ലുന്ന ചെല്ലുന്ന രാക്ഷസവീരരെ കൊല്ലുന്നതും കണ്ടിരിക്കയില്ലിങ്ങി നാം. ഞാനോ ഭവാനോ കനിഷ്ഠനോ പോർ ചെയ്ത മാനുഷവാനരന്മാരെ ഒടുക്കുവാൻ പോകുന്നതാരെന്ന് ചൊൽകുന്ന കേട്ടവൻ പോകുന്നതിന്ന് ഞാൻ എന്ന് കൈ കൂപ്പിനം. തന്നുടെ മന്ത്രികൾ നാലുപേരുള്ളവർ ചെന്നോ. നാലങ്കപ്പടയും വരുത്തിനാർ നാലൊന്നു ലങ്കയിലുള്ള പടയ്ക്കെല്ലാം ആലംബനനാം പ്രഹംസൻ മഹാരഥൻ
കുംഭകനും മഹാനാഥനും ദുർമുഖൻ ജംഭാരി വൈരിയാം വീരൻ സമുന്നതൻ ഇങ്ങനെയുള്ള ഒരു മന്ത്രികൾ നാൽവരും തിങ്ങനെ വൻപടയോടും നടന്നിത് ദുർനിമിത്തങ്ങൾ ഉണ്ടായത് കണ്ടവൻ തന്നെ കതാരിൽ ഉറച്ചു സന്നദ്ധനായി പൂർവപുരദ്വാരദേശേ പുറപ്പെട്ടു പാവകപുത്രനോടേറ്റോരനന്തരം മർക്കടന്മാർ ശിലാവൃക്ഷാചലം കൊണ്ട് രക്ഷോഗണത്തെ ഒടുക്കി തുടങ്ങിനാ ചക്ര ഖഡ്ഗപ്രാസ ശക്തി ഹസ്തശാസ്ത്രങ്ങൾ മർക്കടന്മാർക്കും ഏറ്റൊക്കെ മരിക്കുന്നു ഹസ്തിപരന്മാരും അശ്വങ്ങളും ചത്തുരക്തം നദികളായൊക്കെ ഒലിക്കുന്നു അംഭോജ സംഭവനന്ദനൻ ജാമ്പവാൻ കുംഭഹനുവിനെയും ദുർമുഖനെയും കൊന്നു മഹാനാഥനെയും സമുന്നതൻ തന്നെയോ പിന്നെ പ്രഹസ്തൻ മഹാരഥൻ നീലനോടേറ്റുടൻ തൊന്ത യുദ്ധം ചെയ്ത് കാലപുരിവുക്കിരുന്നരുളിയിടാൻ സേനാപതിയും പടയും വരിച്ചതുമാനിയാം രാവണൻ കേട്ടു കോപാന്തനായി ഓം ശ്രീരാമചന്ദ്രൻ ഭജേ ഹരേ രാവണൻ്റെ പടപ്പുറപ്പാട് ആരെയും പോരിൻ അയക്കുന്നതില്ലിനി നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ നമ്മോട് കൂടെയുള്ളവർക്കൾ പോന്നിടുക തേരും നമ്മുടെ തേരും വരുത്തുക നാനവൻ വെൺമതി പോലെ കുടയും പിടിപ്പിച്ച് പൊന്മയമായൊരു തേരിൽ കരേറിനാൻ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും നീലത്തഴകളും ഒത്തുക്കുടകളും ആയിരം വാജികളെ കൊണ്ട് പൂട്ടിയ വായുവേഗോ പൂണ്ട തേരിൽ കരയേറേ മേരു ശിഖരങ്ങൾ പോലെ കിരീടങ്ങൾ ഹാരങ്ങളാദിയാം ആഭരണങ്ങളും പത്തുമുഖവും ഇരുപത് കൈകളും വസ്ത്രങ്ങളിൽ ചാപ ബാണായുധങ്ങളും നീരാത്രി പോര നിശാചരനായകൻ കോലാഹലത്തോടുകൂടെ പുറപ്പെട്ട ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരം നേരം മക്കളും മന്ത്രികൾ തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കു ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തൂടെ തെരുതര വിക്രമം ഏറിയ നക്തഞ്ചരന്മാരെയൊക്കെ പുരോഭുവി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്ത് നേത്രാന്ധ്രസപ്നയാകാം മന്ദം വിഭീഷണൻ തന്നോറൽ ചെയ്തു നല്ല വീരന്മാർ വരുന്നത് കാണടോ ചൊല്ലേണം എന്നോടി വരെ യഥാഗുണം എന്നത് കേട്ട് ഭീഷണൻ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്ത് ചൊല്ലിനാകാൻ ബാണചാപത്തോട് പാലാർക്ക കാന്തി പൂണ്ടാനക്കഴുത്തിൽ വരുന്നത് അകമ്പനൻ സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തോടും വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണനന്ദനൻ നമ്മെ മുന്നം ജയിച്ചാനവൻ ആയോധനത്തിന് ബാണജാപങ്ങൾ പൂണ്ടായതമായ ഒരു തേരിൽ കരയേറി കായം വളർന്നു ഭൂഷണം പൂണ്ടതികായൻ വരുന്നത് രാവണൻ തന്മകൻ പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവൻ ഉന്നതനേറ്റം മഹോദരൻ മനവാകാം വാജി മേലേറി പരിഘം തിരിപ്പവൻ ആജി സൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ വെള്ളരുതിൻ മുകളേറി തൃശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ തൃശിരസല്ലോ രാവണൻ തൻ മകൻ മറ്റേതിനങ്ങേത് ദേവാന്തകൻ തേരിൽ വന്നത് മന്നവാം കുംഭകർണാൽപ്പജൻ കുംഭനങ്ങേതവൻ തമ്പി നികുംഭൻ പരിഘായുധനല്ലോ ദേവകുലാന്തകനാകിയ രാവണൻ ഏവരോടും നമ്മ വെൽവാൻ പുറപ്പെട്ട് ഇതം വിഭീഷണൻ ചെന്നത് കേട്ടതിനുത്തരം രാഘവൻ താനോ അരുൾ ചെയ്തു യുദ്ധദശമുഖനെ കൊല ചെയ്തുടൻ ചിത്ത കോപം കളഞ്ഞിടുവൻ നിന്നു ഞാൻ എന്നരുളി ചെയ്ത് നിന്നരുൾ നേരം വന്ന പടയോട് ചൊന്നാൻ ദശാസനം എല്ലാവരും
നാം ഒഴിച്ചു പോന്നാൽ അവർ ചെല്ലും അകത്തു കടന്നു ഒരു ഭാഗമേ പാർത്തു ശത്രുക്കൾ കടന്നു കൊള്ളും മുന്നേ കാത്തുകൊൾവിൽ നിങ്ങൾ ചെന്നു രംഗാപുരം യുദ്ധത്തിനിന്ന് ഞാൻ പോരും ഇവരോട് ശക്തിയില്ലായകയുമില്ല ഇതിന്നേതുമേ ഏവം നിയോഗിച്ച നേരം നിശാചരദേവരം ചെന്നു ലങ്കാപുരം മേവിന വൃന്ദാരകാരാതിരാവണൻ വാനരവൃന്ദത്തെ എയ്ത് ഇത് തള്ളിവിട്ടിടിനാകാൻ വാനരേന്ദ്രന്മാർ അഭയം ധരികെന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണിരം നേടിനാർ വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ട് കൗസല്യാതനേനും പോരിൻ ഒരുമിച്ചാർ വമ്പനായുള്ളോരിവനോട് പോരിന് മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം എന്ന് സൗമിത്രിയും ജംനിരം നേടിനാൻ മന്നവൻ താനുമരുൾ ചെയ്ത് തന്നേരോ വൃത്രാരിയും പോരിൽ വിത്രസ്തനായി വരും നക്തഞ്ചരേന്ദ്രനോടേറ്റാൽ അറിയ നിയമായുമുണ്ട് നിശാചരർക്കേറ്റവും ന്യായവും വില്ലിവർക്കാർക്കും ഒരിക്കലോ ചന്ദ്രചൂടപ്രിയനാകയും ഉണ്ടവൻ ചന്ദ്രഹാസാഖ്യമാം വാളും ഉണ്ടായുധം എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചൊല്ലേണമല്ലോ കലഹത്തിനം നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തയച്ചോരനന്തരം ലക്ഷ്മണനും ദുരിതാശു പിൻവാങ്ങിനാൻ ജാനകീ ചോരനെ കണ്ടോരു നേരത്തു വാനരനായകനാകിയ മാരുതി തേർത്തടം തന്നിൽ കുതിച്ചു വീണീടിനാൻ ആർത്തനായി വന്നു നിശാചരനാഥനോ ദക്ഷിണഹർസവും മൂങ്ങിപ്പറഞ്ഞത് രക്ഷോവരനോട് മാരുതപുത്രനും നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിദ്രമുപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തുമാപത്തെ കവികുലത്താലടോ നിന്നെ അടിച്ചുകൊൽവാൻ വന്നു നിൽക്കുന്നോരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ വിക്രമം ഏറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനെടോ എന്നു പറഞ്ഞൊന്നടിച്ചാൻ കവീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും പിന്നെ ഉണർന്നു ചൊന്നാൻ ഇവിടേക്ക് ഇന്ന് വന്ന കവികളിൽ നല്ലനല്ലോ ഭവാൻ നന്മയെന്തായത് എനിക്ക് നിന്നതുകൊണ്ട് നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റൊരുവരും മൃത്യു വരാതെ ജീവിപ്പവരില്ലല്ലോ മൃത്യു വന്നീല നിനക്കത് കൊണ്ടു ഞാൻ എത്രയും ദുർബലൻ എന്ന് വന്നു നമ്മിൽ ഇത്തിരി നേരം ഇരുന്നും പൊരുതിയിടണമെന്ന് നേരത്തൊന്നടിച്ചാൻ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കവിശ്രേഷ്ഠനും നീലനേരോ കുതികൊണ്ടു രാവണൻ മേലേകരേറി കിരീടങ്ങൾ പത്തിലും വില്ലു തന്മേലും കൊടിമരത്തിന്മേലും ഉല്ലാസമോട് മകടങ്ങൾ പത്തിലും ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ പാടിത്തുടങ്ങിനാൻ നാരദനും തഥാ പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണൻ ഈതുടൻ തള്ളിവിട്ടീടിനാൻ തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താനതു നേരം ബാണഗണത്തെ വർഷിച്ചാരിരുവരും കാണരുതാതെ ചമഞ്ഞിത് പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞത് ലക്ഷ്മണനല്ല മുഴുത്തു ദശാദശ മുഴുത്തു നിന്നു ദശകണ്ഠനും പിന്നെ മയൻ കൊടുത്തോരു വേൽ സൗമിത്രി തന്നോട് മാറില്ല മാറു ചാട്ടിയിടിനാൻ വസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശുവീണീടിനാൻ ആടലായി വീണകുമാരനെ ചെന്നെടുത്തിടുവാൻ ആശുഭാവിച്ചു ദശാരനൻ കൈലാസശൈലമെടുത്ത ദശാസ്യന് ബാലശരീരം ഇളക്കരുതാഞ്ഞത് രാഘവൻ തന്നെ ഗൗരവമോർത്തത് രാഘവം പൂണ്ടിത് രാവണവീരനും കണ്ടു നിൽക്കുന്ന ഒരു മാരുതപുത്രനും മണ്ടിയണഞ്ഞൊന്നടിച്ചാൻ ദശാസ്യനെ ചോരയോ ഛർദിച്ചു തേരിൽ വീണാനവൻ മാരുതിദാനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തുകൊണ്ടാതരാൽ ചിൽപുരുഷൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലാം മാറുപൊക്കൂ മയദത്തമാം ശക്തിയും ത്രൈലോക്യ നായകനാകിയ രാമനും പൗലസ്യനോടു യുദ്ധം തുടങ്ങിയിടിനാൻ ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ പങ്ക്തിമുഖനോട് യുദ്ധത്തിന് എന്നോടേ കണ്ഠമേറിക്കൊണ്ട് നിന്നരുളിക്കൊള്ളുക കുണ്ടതയെന്നിയേ കൊൽ
ഗാദശാസ്ത്രനെ മാരുതി ചെന്നത് കേട്ടു രഘൂത്തവനാരൂഹ്യ തൽ കണ്ഠദേശേ വിളങ്ങിനാം. ചൊന്നാൻ ദശാനനൻ തന്നോട് രാഘവൻ നിന്നെ എടുത്തു കാണുമാൻ കൊതിച്ചേൻ തുലോം ഇന്നതിന്നാശയോഗം വന്നിതാകയാൽ നിന്നേയോം നിന്നോടുകൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവനെന്നുട മുൻപിൽ അരക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്തു ശസ്ത്രാസ്ത്രങ്ങൾ തൂകിനാൻ ഒന്നിനൊന്നൊപ്പമീതാൻ ദശഭക്തനോ ഘോരമായി വന്നത് പോരും വന്നേരത്തു വാരാനിധിയും വിളകി മറിഞ്ഞത് മറിയുന്നു മാരുതി തന്നെയും എയ്ത് മുറിച്ചത് ശൂരനായ ഒരു നിശാചരനായകൻ ശ്രീരാമദേവനും കോപം മുഴുത്തത് ധീരത കൈക്കൊണ്ടെടുത്തോരു സായകം രക്ഷോപരരുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാൻ അതിദ്രുതം ആലസ്യമായത് ബാണമേറ്റന്നേരം പൗലസ്ത്യജാപവും വീണിത് ഭൂതലേ നക്തഞ്ജനാധിപനായ ദശാസ്യന ശക്തിക്ഷയം കണ്ട് സത്വരം രാഘവൻ തേരും കൊടിയും കുടയും കുതിരയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിന സാരഥി തന്നെയോ കൊന്നു കളഞ്ഞളമാരൂഢ താപേന നിന്നു ദശാസ്യനും രാവണനും രാവണൻ തന്നോടൽ ചെയ്താനാമയോ പാരം നിനക്കുണ്ടു മാനസേ പോയാലുമെന്ന് ഭയപ്പെടാകിയതുമേ നീനി ഇലങ്കയിൽ ചെന്നങ്ങിരുന്നാലോ ആയുധവാഹനത്തോടൊരുമ്പെട്ടുകൊണ്ടായോ ധനത്തിനു നാളെ വരേണം നീ കാകുത്സവാക്കുകൾ കേട്ട് ഭയപ്പെട്ടു പോം വേഗത്തിലന്നു നടന്നു ദശാനനൻ രാഘവാസ്ത്രം തുടരെ തുടർന്നുണ്ടെന്നൊരാകുലം പൂണ്ടേ തിരിഞ്ഞു നോക്കി തുലോവം വേപതുഗാത്രനായി മന്ദിരം പ്രാപിച്ചു താമയതാപമുണ്ടായത് ചിന്തിച്ചു മേ ബിനാൻ ഓം ശ്രീരാമചന്ദ്രം ഭജേ.